അപ്പൊ നമുക്ക് ആഘോഷിക്കല്ലേ, പൊള്ളിക്കാം നമുക്ക്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ തണ്ടർബേർഡ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് എവിടെയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? ചുറ്റും നോക്കിയേ. ഞങ്ങളിപ്പോൾ ഉള്ളത് ഒരു പറമ്പിലാണ്, പാടത്തിൻ്റെ അടുത്തുള്ള ഒരു സൂപ്പർ പറമ്പിൽ. ഞങ്ങളുടെ അപ്പയുടെ ചങ്ക് ഫ്രണ്ട് ജുനീഷ് ഞങ്ങളുടെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അവിടെ കുളം വറ്റിച്ച് മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ഇത് കാണുന്നത്. അപ്പോൾ നമുക്ക് ആഘോഷിക്കല്ലേ, പൊള്ളിക്കാം നമുക്ക്. ദേ ആ കാണുന്നതാട്ടാ മീൻകുളം. കുളത്തിലെ വെള്ളം പമ്പ് വെച്ച് വറ്റിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ നമുക്ക് കുറച്ചേരം വെയിറ്റ് ചെയ്യാം. ഇതൊരു നാച്ചുറൽ പോണ്ടായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പാടത്തിന്റെ അടുത്താണ് ഇവരുടെ പറമ്പും കുളവും. പിന്നെ കുളം വലയിട്ട് സേഫ് ആക്കി വെച്ചിട്ടുണ്ട്. ദേ ഒരാളും കൂടി ഉണ്ട് കേട്ടാ, പേര് ജഗൻ. ഞങ്ങളുടെ ജഗ്ഗു, ജുനീഷങ്ങളുടെ മോനാണ്. ആള് 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷെ എല്ലാത്തിനും ഉത്തരം റെഡിയാണ്. പാടത്തുനിന്ന് വെള്ളം കുളത്തിലേക്ക് വരുന്ന രീതിയാണ് ഇപ്പോൾ ഞങ്ങളുടെ ജഗ്ഗു പറഞ്ഞു തരുന്നത്. ഇടയ്ക്കൊന്ന് പണി പാളി, കരണ്ട് പോയി. പക്ഷേ അതും ഞങ്ങളൊരു ആഘോഷാക്കി. ഈ സമയം കൊണ്ട് ജഗ്ഗുവിന്റെ ചില വിശേഷങ്ങളായാലോ. കരണ്ട് വന്നു, കാര്യങ്ങൾ വീണ്ടും ഉഷാറായി. ജഗ്ഗുവാണ് എല്ലാത്തിനും മുന്നിൽ. കുളത്തിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം കൊണ്ട് ഒരു നന. ഇതാണ് ഞങ്ങളുടെ ജുനീഷ് അങ്കിൾ. ആളുടെ വീട്ടിൽ കോഴി, താറാവ്, പച്ചക്കറി എല്ലാം അതും ഉണ്ട്. വെള്ളം കുറെയൊക്കെ പറ്റിയിട്ടുണ്ട്. 1 വർഷം മുമ്പാണ് മീൻ കുഞ്ഞുങ്ങളെ ഇതിലിട്ടുണ്ടായിരുന്നത്. അത് ഏതൊക്കെയാന്ന് ജഗ്ഗു നിങ്ങൾക്ക് പറഞ്ഞു തരും. രോഹുണ്ട്, ബ്രാലുണ്ട്, നെട്ടറുണ്ട്, കാർപ്പുണ്ട്, പിലോപ്പി ഉണ്ട്, പിന്നൊന്നുമില്ല. താറാവിനെ ഇതിലിറക്കാണ്. ഇപ്പൊ താറാവ് ആ കുളത്തിന്റെ അവിടെയാ. ഇനിയാണ് നമ്മൾ കാത്തിരിക്കുന്ന കാഴ്ച. ഞങ്ങളുടെ അജീഷ് മാമയും കൂടെ എത്തിയിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ ദേ ഈ ഡ്രമ്മിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഈ ഡ്രമ്മിലെ ചെളിവെള്ളം കളയാണ്. വാവ്, One hour later. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റെഡി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.